फ्रेंड्स एल्लावर्क्कुम मलयालम शेयर्स यूट्यूब चानलिलेक्क स्वागतम गुड आफ्टरनून अप्पो ई वीडियोयिल क्रूड ऑयलिने कुरिच्चुल्ल डीटेल्सिने कुरिच्चाण चर्च चेय्यान पोकुन्नत अप्पो अरिया नमुक्क इन्नले तन्ने क्रूड ऑयल नेगटीव आयिट्टाण क्लोस आयिरिक्कुन्नत अप्पो अत एंतुकोंड इत्रयुम क्राश आयि फस्ट टाइम आण ई ओरु हिस्टरीयिल आद्यमायिट्ट अप्पो एंगनेयाण स्टॉक मार्केटिने अल्लेंकिल इंत्यये इत एंगनेयोक्के बाधिक्कुम എന്നതിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് പക്ഷെ ഈ ഒരു ചർച്ചയ്ക്ക് നമുക്ക് എന്താണ് ക്രൂഡ് ഓയിൽ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ WTI അല്ലെങ്കിൽ ബ്രെൻഡ് ക്രൂഡ് ഓയിൽ തമ്മിലുള്ള വ്യത്യാസം എന്താണ് ഇതൊക്കെ നമുക്ക് ബേസിക് ആയിട്ട് അറിയണം പിന്നെ എങ്ങനെയാണ് ഈ ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് സീറോയിൽ നിന്നും നെഗറ്റീവിലേക്ക് പോയത് ഇത് എങ്ങനെയാണ് പിന്നെ എങ്ങനെയാണ് പ്രൊഡക്ഷൻ സ്റ്റോപ്പ് എന്തുകൊണ്ട് സ്റ്റോപ്പ് ചെയ്തില്ല അതുപോലെ ഇത് എങ്ങനെയാണ് ഈ ഓയിൽ ക്രാഷ് ഇന്ത്യയെ ബെനിഫിറ്റ് ആക്കുന്നത് स्टॉक मार्केट ऑयल क्रैश तमिल डिफरेंस इतना नोक ई वीडियो अब क्रूड ऑयल फीचर्स बेसिक वीडियो या ऑलरेडी इटे डीटेल इन वीडियो इटना कम न्यू कमर्स वेट या क्रूड ऑयल स्ट्राटजी अलग क्रूड ऑयल फ्यूचर्स बेसिक वीडियो प्ले लिस्ट क्रियेट अब का അപ്പോൾ ഫ്യൂച്ചേഴ്സ് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഫ്യൂച്ചറിൽ ഒരു സാധനം നമ്മൾ വാങ്ങും അത് എഗ്രി ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു ഒരു എമൗണ്ട് അടയ്ക്കുകയാണ് അപ്പോൾ അതാണ് അതൊരു കോൺട്രാക്റ്റ് പോലെ ഫ്യൂച്ചർ കോൺട്രാക്റ്റ് അപ്പോൾ അതിൽ ഒത്തിരി മാസത്തെ കോൺട്രാക്റ്റ് മെയ് മന്ത് കോൺട്രാക്റ്റ് കാണും ജൂൺ മന്ത് കോൺട്രാക്റ്റ് കാണും അപ്പോൾ അതിൽ നമ്മൾ എന്ത് ചെയ്യും ഒരു സാധനം വാങ്ങിക്കും ബൈയും കാണും സെല്ലും കാണും അപ്പോൾ ഇത് MCX ൽ നടക്കുന്നു അപ്പോൾ അതാണ് ഈ ഒരു ക്രൂഡ് ഓയിലിൻ്റെ ഇതെന്ന് പറയുന്നത് അപ്പോൾ അത് ഈ രണ്ട് തരത്തിലുള്ള ഇൻഡെക്സ് ആണ് ഉള്ളത് സാധാരണ പറഞ്ഞാൽ WTI क्रूड ऑयल अब ब्रेंड क्रूड ऑयल अब WTI क्रूड ऑयल वेस्ट टेक्सास इंटरमीडिएट एक्सपेंशन WTI एक्सपेंशन अब कंट्री आज USA ആണ് ब्रेंड क्रूड ऑयल यूरोपिन्टे अब ई WTI लो वैल्यू ऑयल ब्रेंड क्रूड ऑयल हाई वैल्यू ऑयल ब्रेंड क्रूड ऑयल सीशोर ई WTI वह पाई അപ്പോൾ ഇതിന്റെ രണ്ടിലും WTI ക്കും ബ്രെൻഡ് ഓയിലും എപ്പോഴും ഒരു $5 to $10 ഡിഫറൻസ് എങ്കിലും ഉണ്ടായിരിക്കും അപ്പോൾ അതായത് ഈ പ്രൈസ് നെഗറ്റീവ് 0 ടു നെഗറ്റീവ് ആയത് ആ ഒരു സ്റ്റാർട്ടിംഗ് എവിടെന്ന് വെച്ചാൽ ഈ WTI ക്രൂഡ് ഓയിൽ നിന്ന് ആണ് അപ്പോൾ WTI എന്ന് പറയുമ്പോൾ US ബെഞ്ച്മാർക്ക് ഇൻഡെക്സ് ആണ് അതായത് $0 ടു പിന്നെ അത് $5, $10 ആയി പിന്നെയാണ് അത് -$40 ആയത് അപ്പോൾ സീറോയിൽ നിന്നും -$40 ആ ഒരു -$40 എങ്ങനെ ആയി അതാണ് നമുക്ക് നോക്കേണ്ടത് അതുപോലെ വേൾഡിൽ 10% ഓയിൽ സപ്ലൈ ചെയ്യുന്നത് സൗദി അറേബ്യയാണ് അപ്പോൾ ഈ സൗദി അറേബ്യ ഫുൾ എക്കോണമി തന്നെ ഓയിലാണ് എന്ന് തന്നെ പറയാം അപ്പോൾ നെക്സ്റ്റ് ആ ഒരു പ്ലേസ് വരുന്നത് റഷ്യയാണ് അവർക്കും മെയിൻ സപ്ലൈ ചെയ്യുന്ന എക്കോണമിയിലുള്ളത് ക്രൂഡ് ഓയിലാണ് അപ്പോൾ ഈ രണ്ട് പേരും എഗ്രിമെൻറ്റിൽ വന്നിട്ടാണ് ഈ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് തീരുമാനിക്കുന്നത് അപ്പോൾ അത് നോക്കണം അത് ഈ $20 ബിലോ ആയി സൗദി അറേബ്യയിൽ കൊടുക്കാൻ അവർക്ക് ഒക്കില്ല കാരണം അവർക്ക് ഹയർ ഓയിൽ പ്രൊഡ്യൂസറാണ് അതുപോലെ റഷ്യ $40 ബിലോ കൊടുക്കാൻ ഒക്കില്ല അപ്പോൾ ഇവർ രണ്ട് പേരും തീരുമാനിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ഇത് വരുന്നത് അപ്പോൾ അതർ ദാൻ US ഇവരാണ് പ്രഡോമിനന്റ് ആയിട്ട് ഇരിക്കുന്നത് ഓയിൽ പ്രൊഡ്യൂസിംഗിൽ റഷ്യ ആൻഡ് സൗദി അറേബ്യ അപ്പോൾ ഒരു പ്രൈസ് ഒരു കൺട്രോൾ ചെയ്താൽ മാത്രമേ ഇവർ മൂന്ന് പേരുമാണ് ഒരു ഡീലിൽ വന്നിട്ടാണ് ഈ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസിങ് നടക്കുന്നത് റഷ്യ US ആൻഡ് സൗദി അറേബ്യ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളൊരു ഹോട്ടലിൽ ടിഫിന് കഴിക്കാനായിട്ട് പോകുന്നു അപ്പോൾ സാധാരണ ടിഫിൻ എന്ന് പറഞ്ഞാൽ ₹30 ആണ് അപ്പോൾ നിങ്ങൾ ചോദിക്കുകയാണ് ഞങ്ങൾ ബൾക്കായിട്ട് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾ എത്രയ്ക്ക് തരും എന്ന് ചോദിക്കുകയാണ് അപ്പോൾ അയാൾ പറയും ₹20 താഴത്തില്ല കാരണം അത് കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് തന്നാൽ എനിക്ക് പിന്നെ ലാഭമില്ല അതേ കേസാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത് ഇതൊരു ജസ്റ്റ് ഒരു ചെറിയ എക്സാമ്പിളാണ് അതായത് ഈ ഗ്ലോബൽ ഓയിൽ പ്രൈസ് ഇങ്ങനെയാണ് ഡിസൈഡ് ചെയ്യുന്നത് അതായത് മേ ടു ഫ്യൂച്ചർ കോൺട്രാക്റ്റ് എസ്പിരി ആ മേ ഫ്യൂച്ചർ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് എസ്പിരി ആവാൻ പോവുകയാണ് അപ്പോൾ ബയ്യർ സെല്ലർ രണ്ടുപേരുമാണ് ഉള്ളത് അപ്പോൾ ബയ്യർ എന്ന് പറയുന്നത് എൻഡ് ഓഫ് ദി മേ മന്ത് ഡെലിവറി എടുക്കുക അപ്പോൾ അതിന് വേണ്ടി റിയാലിറ്റിയിൽ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ഇപ്പോൾ ഇമ്പോർട്ട് കമ്പനീസ് അത് ഇന്ത്യ പോലെയുള്ളവർക്ക് അവർക്ക് എന്ത് ചെയ്യുക ഡെലിവറി വേണ്ട അപ്പോൾ ആ ഒരു സമയം എസ്പിരി ആകുന്നതിന് മുന്നേ അത് ക്ലോസ് ചെയ്യണം ഇപ്പോൾ റീറ്റെയിൽ ട്രേഡേഴ്സ് അല്ലെങ്കിൽ സ്പെക്കുലേറ്റേഴ്സ് അവരത് എന്ത് ചെയ്യും സ്ക്വയർ ഓഫ് ചെയ്യും അപ്പോൾ ആ ഒരു ക്രൂഡ് ഓയിൽ മാനുഫാക്ചറേഴ്സ് അപ്പോൾ അവരുടെ എന്താ
നീഡ് ഇപ്പൊ കുറഞ്ഞിരിക്കുകയാണ്. നമുക്ക് തന്നെ അറിയാം, ഇപ്പൊ പെട്രോൾ ബങ്കിലൊന്നും ആരും പോകുന്നു തന്നെയല്ല, കാരണം ലോക്ക്ഡൗൺ ആയതുകൊണ്ട് വെഹിക്കിൾസ് യൂസിങ് ചെയ്ത് കുറഞ്ഞു. 1000 ഉണ്ടായിരുന്നു, ഇപ്പൊ 100 പോലും ഇല്ല. ഇപ്പൊ അത്രയും എന്ത് ചെയ്യുന്നു, പെട്രോൾ അടിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അതേപോലെ തന്നെ ഈ കോൺട്രാക്ട് എക്സ്പിരി ആവുകാനും പോവുകയാണ്. അപ്പൊ സ്ക്വയർ ഓഫ് പൊസിഷനും ചെയ്യണം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ്. അപ്പൊ ക്രഷിംഗ് ഒന്ന് ഒക്ലഹോമ പ്ലേസ്, അപ്പൊ അവിടെ നമുക്ക് നോക്കാം. ഇപ്പൊ ഈ ഒരു ഈ ക്രൂഡ് ഓയിൽ എന്ന് പറയുന്നത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ഇമേജസ് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ VLCC ടാങ്കർ ക്രൂഡ് ഓയിലിന്റെ ഇമേജസ് നിങ്ങൾക്ക് നോക്കാം. വെരി ലാർജ് കണ്ടെയ്നർ കാരിയറിലൊക്കെ ആയിട്ടാണ് ഈ ക്രൂഡ് ഓയിൽ സ്റ്റോർ ചെയ്യുന്നത്. പിന്നെ അതുപോലെ ലാൻഡ് സ്റ്റോർ ചെയ്യാം, ലാൻഡിൽ സ്റ്റോർ ചെയ്യുന്നതാണ് ഈ ഒക്ലഹോമ ഓയിൽ സ്റ്റോറേജ്. പിന്നെ അതുപോലെ പടൂർ ഓയിൽ സ്റ്റോറേജ് ഉണ്ട്, അതായത് ഇങ്ങനെ അണ്ടർഗ്രൗണ്ടിലായിട്ട് സ്റ്റോർ ചെയ്യുന്ന, ഇപ്പൊ എക്സസ് ആയിട്ട് വരുന്നതാണെങ്കിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ഒരു സ്ട്രാറ്റജി, ക്രൂഡ് ഓയിൽ സ്ട്രാറ്റജിയാണ് പടൂർ ഓയിൽ സ്ട്രാറ്റജി. ഇതുപോലെ ഗുഹയ്ക്ക് താഴെയായിട്ട് വെക്കുന്നത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ ഇമേജസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പൊ 72% ആണ് നോ പ്ലേസ്, അപ്പൊ ഈ ഒരു സ്റ്റോറേജിനുള്ള സ്ഥലം ഇല്ലാതായി. അപ്പൊ അത് അത്രയുമാണ് ഒത്തിരി ആയതുകൊണ്ട്. പിന്നെ സ്ട്രിക്റ്റ് സ്റ്റോറേജ് ആണ്, നോർമലി ഇന്ന് $72,500 ടു $30,500 ആണ് പെർ ഡേ സ്പെൻഡ് ആവുന്നത്. പക്ഷെ ഇപ്പോൾ എന്ത് ചെയ്യുന്നു, അതിന്റെ ആവശ്യം അങ്ങനെ ഒരു സ്പെൻഡ് ആവുന്നില്ല. അപ്പൊ ലാൻഡ് എന്ത് ചെയ്യുന്നു, സ്റ്റോറേജ്. പിന്നെ അതുപോലെ ഒരു സൈഡിൽ നമ്മൾ സ്റ്റോറേജ് മുടിഞ്ഞു പോയി, അപ്പൊ അതിന്റെ ഒരു സൈഡ്. പിന്നെ ഇനിയൊരു സൈഡിൽ നോക്കുകയാണെങ്കിൽ കോൺട്രാക്ട് എക്സ്പിരി ആകുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യമാണ്. അപ്പൊ രണ്ട് പ്ലേയേഴ്സ് ആണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഓയിലിന്റെ ആവശ്യമുള്ള ആൾക്കാര്, പിന്നെ രണ്ടാമത് സ്പെക്കുലേഷൻ, അതായത് ഈ ഒരു ക്രൂഡ് ഓയിൽ എന്ത് ചെയ്തു വെച്ച് സമ്പാദിക്കണം എന്ന് വിചാരിക്കുന്ന രണ്ട് ടൈപ്പ് ഓഫ് പ്ലേയേഴ്സ് ആണ്. അപ്പൊ റിയലി നീഡ് ഓഫ് ഓയിൽ വേണം ആവശ്യമുള്ളവർ എന്ത് ചെയ്യും, ഡെലിവറി എടുക്കാനായിട്ട് പങ്കെടുക്കും. വേറെ ഒരാൾ എന്ത് ചെയ്യാൻ, അത് സമ്പാദിക്കാൻ വേണ്ടി എന്ത്. അപ്പൊ ഈ രണ്ടു പേർക്കും എന്ത് ചെയ്യണം, സ്ക്വയർ ഓഫ് ചെയ്യണം. സ്പെക്കുലേഷൻ അതുപോലെ നീഡ് ഓഫ് ഓയിൽ ഉള്ളവർക്ക് എന്ത് ചെയ്യാം, പങ്കെടുക്കേണ്ട. അപ്പൊ ഓൾഡ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന, അതായത് വേസ്റ്റ്, ഇപ്പൊ നമ്മളിപ്പോ എന്തെങ്കിലും വീട്, പുതിയ വീട് കൺസ്ട്രക്ട് ചെയ്യണമെങ്കിൽ ഓൾഡ് ഹൗസ് ഉള്ളത് ഇടിച്ചു കളഞ്ഞിട്ടാണ് നമ്മൾ പുതിയത് വെക്കുന്നത്. അപ്പൊ സെല്ലർ എന്ത് ചെയ്യുന്നു, പ്രോഡക്റ്റും കൊടുക്കുന്നു, ഈ ഒരു സാധനം വാങ്ങാനുള്ള ഇതും കൊടുക്കുകയാണ്. കാരണം അത് സ്ക്രാപ്പിലുള്ള ചിലതും നല്ല മെറ്റീരിയലാണെങ്കിൽ അതും കൊടുക്കുന്നത്. അപ്പൊ ഈ കോൺട്രാക്റ്റിന്റെ ഇനിഷ്യൽ സ്റ്റേജിൽ ബൈ ചെയ്യുന്നത് ഇപ്പൊ സെൽ ചെയ്യണം, അതാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഈ ഒക്ലഹോമ സെൽ ചെയ്യുന്നത് $40 ആണ് ക്രൂഡ് ഓയിൽ കീവ് ചെയ്യുന്നത്. അത് എങ്ങനെയെങ്കിലും അതൊരു എടുത്ത് എംറ്റി ആക്കുകയും വേണം, പക്ഷെ ക്രൂഡ് ഓയിൽ തരുന്നുണ്ട്. അപ്പൊ ഈ നിങ്ങൾ എല്ലാവരും ചോദിക്കും, എന്തുകൊണ്ടാണ് ഈ പ്രൊഡക്ഷൻ എന്ത് ഇങ്ങനെ ക്രൂഡ് ഓയിൽ നൽകി $40 നൽകണം, അപ്പൊ അതിനേക്കാളും നല്ലത് പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്തുകൂടെ. പക്ഷെ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല, കാരണം അതിൻ്റെ റിസീവ്മെന്റ് വളരെ കോസ്റ്റ്ലി ആണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം, പ്രൊഡക്ഷന് സ്റ്റോപ്പ് ചെയ്യത്തില്ല. അപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന ഇമ്പോർട്ടിങ് ഓയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ പെട്രോൾ, ഇപ്പൊ നമ്മൾ പെട്രോൾ ബാങ്കിലൊക്കെ വന്നിട്ട് ഇപ്പോൾ അധികം ആരും പോവാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെ യൂസേജ് എന്ന് പറയുന്നത് വളരെ വളരെ കുറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എല്ലാരും പറയുന്നു, ഇപ്പൊ ആദ്യം വി ഷേപ്ഡിലാണെന്ന് മാർക്കറ്റ് പോയത്, പിന്നെ യു ഷേപ്ഡിലാണെന്ന് പറഞ്ഞു, ഇപ്പൊ ശരിക്കും പറഞ്ഞ എൽ ഷേപ്ഡ് റിക്കവറി ആണ് നടക്കുന്നത്. അപ്പൊ ഈ ഇത് എപ്പോ ഈ ഒരു ക്രൂഡ് ഓയിലിന്റെ ഇത് റിക്കവർ ആകും എന്ന് ചോദിച്ചാൽ 18 ആകും റിക്കവർ ആകാൻ, ചെയ്യാൻ ഇത്രയും സമയം എടുക്കും. മാർക്കറ്റ് ഇനിയും താഴാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പൊ ഇതാണ്, അപ്പൊ ഈ ലോങ് ടേം മാർക്കറ്റ് ആണ് നമ്മൾ നോക്കേണ്ടത്. അല്ല, ഷോർട്ട് ടേമിൽ മേടിക്കാം അല്ലെങ്കിൽ ലാഭം ഉണ്ടാക്കാം എന്ന് വിചാരിക്കുന്നവർക്ക് അങ്ങനെയുള്ള ഒരു മാർക്കറ്റ് അല്ല ഇപ്പോൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ചുരുക്കത്തിലെ ഒരു സ്റ്റോറി പോലെയാണ് മനസ്സിലാക്കിയത്, അതായത് എന്താണ് WTI ക്രൂഡ് ഓയിൽ, ആരാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ബ്രെൻഡ് ക്രൂഡ് ഓയിൽ, പിന്നെ അതിൽ എന്താണ്, എന്തുകൊണ്ടാണ് ഒരു പോസിറ്റീവിൽ നിന്നും അത് നെഗറ്റീവിലേക്ക് ആയത്, അല്ലെങ്കിൽ $0 അല്ലെങ്കിൽ $5, $10, പിന്നെ അത് -$40 ആയതിൻ്റെ കാരണം ഇതാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായിട്ട് തോന്നിയെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, എന്നാൽ മാത്രമേ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഉടനെ വരത്തുള്ളൂ. കമൻറ്റിൽ നിങ്ങളുടെ ഫോൺ നമ്പർ രേഖപ്പെടുത്തുക, ഞങ്ങൾ നിങ്ങളെ ടിപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. ടിപ്സ് എൻറ്റയർലി ഫ്രീ ആണ്, ഡെയിലി നിങ്ങൾ ആ ഒരു ടിപ്പ് ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് പ്രോഫിറ്റ് വരുന്നതായിരിക്കും. ഈ വീഡിയോയുടെ താഴെ ഞാൻ ആലിസ് ബ്ലൂ കമ്പനിയുടെ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഇടുന്നതാണ്. രണ്ട് സെഗ്മെന്റിൽ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം.
ബോത്ത് സെഗ്മെന്റ് എൻ എസ് സി എം സി എക്സ് റോബോട്ടിക് ട്രേഡിംഗ് സോഫ്റ്റ്വെയറുടെ ക്ലാസ്സുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും മലയാളം ഷെയർസിലെ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് ഡൗട്ട്സ് ക്ലിയർ ചെയ്യുക. പ്ലേ സ്റ്റോറിലെ മലയാളം ഷെയറുടെ ആപ്പ് എല്ലാവരും ഡൗൺലോഡ് ചെയ്യുക. ബിഗിനേഴ്സിനായിട്ട് ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ക്യൂഡ് ഓയിൽ ഫീച്ചേഴ്സിനെ കുറിച്ച് ഞാൻ ഇനിയും ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാവരും ചെക്ക് ചെയ്യുക. നേരത്തെ ഞാൻ ക്രൂഡ് ഓയിലിൻ്റെ ഒത്തിരി സ്ട്രാറ്റജീസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാവരും പോയി ചെക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാ രീതിയിലും സക്സസ്ഫുൾ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.